ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ദേവ്സ് ആൻഡ് മീ ബ്ലോഗ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇപ്പോൾ വിൻ്റർ സീസണിലാണ് ടേമറിക് മിൽക്കിൻ്റെ കാര്യം പറയാനാണ്. കുട്ടികൾക്ക് ഇപ്പോൾ ഡ്രൈ കോഫ്, ബോഡി പെയിൻ, റണ്ണിങ് നോസ്, പിന്നെ തൊണ്ടവേദന അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ടേമറിക് മിൽക്ക് കൊണ്ട് തന്നെ നമുക്കിതൊക്കെ ശരിയാക്കാൻ പറ്റും. ആദ്യം പാലെടുക്കുക. പാല് മാത്രമായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ പാലും വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ട് നല്ലോണം തിളപ്പിക്കുക. എന്നിട്ട് നല്ല തിളച്ച് വരുമ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിച്ചതും വേണം ഇടാൻ. പെപ്പർ പൗഡർ ഇടാൻ പാടില്ല, അതിന് അത്ര എഫക്റ്റീവ് അല്ല. അപ്പോൾ പെപ്പർ നമ്മൾ ശരിക്കും അതൊന്ന് പൊടിച്ചിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് അത് ഇടാം. നമ്മൾ വലിയവരിക്കാണെങ്കിൽ സിനമൺ പൗഡറും കൂടി ഇടാം. അത് നമുക്ക് ബോഡിക്ക് ഹീറ്റ്നെസ് കിട്ടും. അപ്പോൾ അതൊരു നമുക്കും കൂടി കുറച്ച് ഇതുണ്ടാവും. കുട്ടികളാകുമ്പോൾ സിനമൺ പൗഡർ, പട്ടപ്പൊടി അത് നമ്മൾ ഇടണ്ട. കുട്ടികൾക്കാകുമ്പോൾ നമുക്ക് ടേമറിക്കും പെപ്പറും മാത്രം മതി. അത് നല്ലോണം ഒന്ന് തിളപ്പിച്ച് അത് ചൂടാറാൻ വേണ്ടി വെക്കണം. നല്ലോണം ചൂടാറി കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് ഹണി ആഡ് ചെയ്യാൻ പാടുള്ളൂ. ചൂടുള്ള സാധനത്തിൽ ഹണി ആഡ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഹണി അതിൽ ആഡ് ചെയ്യാം. അതിന് മുമ്പ് നമ്മളിത് ഒഴിക്കുമ്പോൾ പെപ്പറും ഇതൊക്കെ താഴ്ത്തിണ്ടെങ്കിൽ അത് ആ പാത്രത്തിൽ തന്നെ നമുക്ക് കുറേശ്ശെ കുട്ടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഹണിയും കൂടി ആഡ് ചെയ്തിട്ട് കുട്ടികൾക്ക് കുടിക്കാൻ കൊടുക്കുമ്പോൾ ലാസ്റ്റ് ഒന്ന് സ്റ്റെയർ ചെയ്തിട്ട് പിന്നെ കുടിത്താൽ അവർ അത് അങ്ങനെ തന്നെ കുടിച്ചോളും. ഇതത്ര എരിവൊന്നും ഉണ്ടാവില്ല. പെപ്പറിൽ നമ്മൾ ഹണി യൂസ് ചെയ്യുന്ന കാരണം എരിവുണ്ടാവില്ല. കുട്ടികൾക്ക് നല്ല സുഖമാണ് കുടിക്കാൻ. ഇതിങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ രാത്രി കിടക്കണ മുമ്പ് നമ്മൾ ഇത് കുട്ടികൾക്ക് കൊടുക്കാം. കൊടുത്തിട്ട് അവർ കിടക്കുകയാണെങ്കിൽ അടുത്ത ദിവസം കാലത്ത് എണീക്കുമ്പോൾ അവർക്ക് ആ തൊണ്ടവേദനയും പിന്നെ ബോഡി പെയിൻ എന്തെങ്കിലും ഉണ്ടെങ്കിലും അതേമാതിരി ഡ്രൈ കോഫൊക്കെ ഉണ്ടെങ്കിൽ അത് അവർക്ക് ശരിക്കും മാറിക്കിട്ടും. ഇത് 100% എഫക്റ്റീവാണ്. ഇപ്പോൾ റീസെൻ്റായിട്ട് ഈ വിൻ്റർ സീസൺ കാരണം എൻ്റെ വീട്ടിൽ കുട്ടികൾക്കെല്ലാവർക്കും സുഖമില്ലായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ ദിവസവും രാത്രി അവർക്ക് കൊടുത്തിരുന്നത്. ഒരു ദിവസം കുടിക്കുമ്പോൾ തന്നെ നമുക്ക് 100% എഫക്റ്റീവായിട്ട് റിസൾട്ട് കാണാൻ പറ്റും. ഇതിൻ്റെ കൂടെ നിങ്ങൾ രാത്രി കിടക്കുമ്പോൾ കുട്ടികൾക്ക് ഈ വോം ആയിട്ടുള്ള മിൽക്കും അത് കഴിഞ്ഞിട്ട് കുറച്ച് വിക്സ് കാലിൻ്റെ അടിയിൽ തേച്ചിട്ട് സോക്സ് ഇട്ടിട്ട് കിടത്തി ഉറക്കി കഴിഞ്ഞാൽ അടുത്ത ദിവസം കാലത്ത് എണീക്കുമ്പോൾ അവർ നല്ല സൂപ്പറായിരിക്കും. താങ്ക്സ് ഫോർ വാച്ചിങ്.